കല്യാണച്ചൊക്കെ വന്നടി. അല്ല, ബാബുക്കുട്ടൻ വന്നടി. പാടി. ബാബുക്കുട്ടാടാ മക്കളെ. അയ്യോ ബാബുക്കുട്ട മോനെ, നിന്നെ ഇപ്പൊ കണ്ടാലേ സിനിമ നടനെ പോലുണ്ട്. ആരെ ചെക്കനാടി. എന്റെ മോനെ, നീ കയറി വേടാ. ഇതേ എന്റെ മോടെ കല്യാണമാ. ഞാനും നിന്റെ അപ്പച്ചയാ നിന്നെ ക്ഷണിച്ചേക്കുന്നേ. നീ കയറി വേടാ ഇങ്ങോട്ട്. കയറി വാടാ ഇങ്ങോട്ട്. അവിടുന്ന് അങ്ങനെ പോയപ്പോ അവിടെ വെച്ചാണ് നമ്മളവിടെ കണ്ടത്. നല്ല ചിരിയാ. ഇവിടെ കയറി ഞെളിഞ്ഞിരിക്കാന്നോ? ഞാനേ പെണ്ണിന്റെ അച്ഛനാ. അച്ഛൻ ഞങ്ങളാ ഇവിടെ ഇരിക്കേണ്ടത്. ആ പുറകെ പോയിരുന്നേ. പുറകെ പോ. ഒരുമാതിരി പിന്നെ ബാബുക്കുട്ടന്റെ ഈ വരവിലെന്തോ പന്തികേടുണ്ടല്ലോ. അച്ഛാ, ബാബുക്കുട്ടൻ എന്താ ഈ വേഷത്തിൽ വന്നത്? ഇവരൊക്കെ കൂടി എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലോ അച്ഛാ. ഇത് കരുതിക്കുട്ടിയുള്ള വരവാ ബാല. അച്ഛൻ പേടിക്കണ്ട. അവര് മാത്രമല്ല, നമ്മളും കരുതി തന്നെയാ. എന്തിനും തയ്യാറായിട്ട് എന്റെ ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ. പ്രിയനും കൈലേഷും ഉണ്ട്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് പോലീസിലില്ലേ, അവൻ വഴി ഞാൻ വേണ്ട ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ പോലീസ് വന്ന് ബാബുട്ടനെ കൊണ്ടുപോയിക്കോളും. എന്താ പക്ഷേ ആകാശം പറയുന്നത്? അതൊന്നുമില്ല. ബാബുക്കുട്ടന്റെ ഭാഗത്ത് എന്തെങ്കിലും നീക്കമുണ്ടായാ നമ്മുടെ ഭാഗത്തും ആളുണ്ടെന്ന് പറഞ്ഞതാ. ബാല, മുകളിൽ ആകാശം താഴെ ഭൂമി എന്നും പറഞ്ഞ് നടക്കുന്നവനാ ഞാൻ. ബാലം വിഷമിക്കണ്ട, അവനെയും തീർത്ത് ഞാൻ ജയിലിൽ പോയിക്കോളാം. എന്തു വന്നാലും ഈ കല്യാണം മുടങ്ങാൻ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് മാറ്റി പിടിക്കേ. മാറ്റി എടാ ആകാശേ, അരവിന്ദൻ എവിടെ? ചാരുവും കൂട്ടിനും വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാൻ ഇപ്പൊ അവരെ വിളിച്ചതേ ഉള്ളൂ. ഹേമയും കണ്ടില്ലല്ലോ ഗോവിന്ദ. ആയിരപ്പുറം മുറ്റത്തിട്ട പന്തലിൽ തന്നെ മതിയായിരുന്നു. കല്യാണം രണ്ടിടത്തായി പോയതാണല്ലോ പ്രശ്നത്തിന് കാരണം. അമ്പലത്തിൽ വെച്ച് ചാരുവിന്റെ താലികെട്ട് നടത്തിക്കോളാന്ന് പണ്ടേ ഞാനൊരു നേർച്ച നേർന്നില്ല. അമ്പലത്തിൽ വെച്ച് താലികെട്ട് നടത്തിയിട്ട് ചടങ്ങൊക്കെ ഹൽദി നടത്തിയ പന്തലിൽ നടത്തായിരുന്നല്ലോ. അതൊന്നും ഇനി മാറ്റാൻ പറ്റില്ലല്ലോ രവി. ആകാശേ, നീ പോയി വേഗം അരവിന്ദന്റെ അമ്മയെ കൂട്ടിക്കൊണ്ടുവാ. ശരി അച്ഛാ. അശ്വതി ചാരുവിനെ കൊണ്ടുവരാൻ പോയിട്ടുണ്ട്. അവർക്കുള്ളെത്തിയ മുഹൂർത്തം നേരത്തെ തുടങ്ങായിരുന്നു. മുഹൂർത്തം 11-നും 11:30 ഇടയ്ക്കല്ലേ. 11 തന്നെ താലികെട്ട് നടത്തണം. വൈകുന്തോറും പ്രശ്നങ്ങൾ കൂടത്തേ ഉള്ളൂ. ശരി ആകാശേ, നീ വേഗം ചെല്ലേ.